ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഫ്രണ്ട്സ്. നസീമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഇപ്പോൾ നമുക്ക് ആമസോൺ പ്രൈമിൽ റണ്ണിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് മഹാൻ എന്ന് പറയുന്നൊരു സിനിമ. നമ്മുടെ ധ്രുവിക്രം ആൻഡ് അതുപോലെ തന്നെ വിക്രം ലീഡിങ് റോളിൽ വരുന്ന, നമ്മുടെ ബോബി സ്മേഹക്ക് ലീഡിങ് റോളിൽ വരുന്നൊരു സിനിമയാണ്. പ്രൊമോഷൻസ് ഒരുപാട് ഈ ഒരു സിനിമയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ എക്സ്പെഷ്യലി ധ്രുവിക്രമും വിക്രമും വരുന്നു എന്നുള്ളൊരു കാരണം കൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞ ഈ ഒരു സിനിമ കണ്ടത്. അപ്പോൾ ഈ ഒരു മൂവിയുടെ വിശേഷങ്ങൾ എങ്ങനെയാണ് എന്നുള്ളൊരു കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. ഇതൊരു ക്രൈം ഗ്യാങ്സ്റ്റർ മൂവിയാണ്. നമ്മുടെ കാർത്തിക് സുബരാജ് എടുക്കുന്ന പടങ്ങളൊക്കെ ഗ്യാങ്സ്റ്റർ മൂവി ആയിരിക്കും എന്നുള്ളത് നമുക്കറിയാം. പുള്ളിക്കാരൻ്റെ ഇതിനു മുമ്പ് വന്ന പടം ഒരു അടാറ് ഫ്ലോപ്പായിരുന്നു. ധനുഷിനെ വെച്ചിട്ട് ഒരുപാട് എക്സ്പെക്ടേഷൻസുകളോടുകൂടി വന്നൊരു പടമായിരുന്നു ജഗമേ തന്തിരം. സോ ഈ ഒരു മൂവി ഒരുപാട് എന്താ പറയുക, പ്രതീക്ഷിച്ച് ഇരുന്നൊരിതാണ്. അല്ലെങ്കിൽ നമ്മുടെ കാർത്തിക് സുബരാജിൻ്റെ ഒരു തിരിച്ചു വരവാണ് എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ഇരുന്നൊരു പടമാണ്. പടത്തിനെ പറ്റിയിട്ട് നോക്കുന്നതിന് മുമ്പ് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി പടത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. എന്താണ് ഈ ഒരു മഹാൻ എന്ന് പറയുന്നൊരു സിനിമയുടെ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിമ്പിളാണ്. നമ്മൾ പൊതുവേ കണ്ടുവരുന്ന ഗ്യാങ്സ്റ്റർ പടങ്ങളുടെ കഥ പോലെ തന്നെയാണ് ഈ ഒരു പടത്തിൻ്റെയും കഥ പോകുന്നത്. പക്ഷേ ഈ ഒരു പടത്തിലൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഗാന്ധിജി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുത്തു. സോ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം ഈ ഗാന്ധിജിയെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേര് അന്ന് മുതലേ ജീവിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കൂട്ടത്തിലുള്ള ഒരു ഫാമിലിയിലാണ് നമ്മുടെ വിക്രം ജനിക്കുന്നത്. പുള്ളിക്കാരൻ്റെ അച്ഛനെന്ന് പറയുന്നത്, അച്ഛൻ്റെ അച്ഛനെന്ന് പറയുന്നത് ഗാന്ധിജിയുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്ന വ്യക്തിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഗാന്ധിജിയെ ഫോളോ ചെയ്ത് വരുന്ന വ്യക്തി എൻ്റെ അതുപോലെ തന്നെ ഈ ലിക്കർ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ കള്ള് എന്ന് പറയും, ആൽക്കഹോള്, ഇതൊക്കെ നിരോധിക്കാനായിട്ട് പ്രൊട്ടസ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. പക്ഷെ നമ്മുടെ കഥാനായകൻ ജനിച്ചപ്പോൾ മുതൽ ഈ ഒരു ഗാംബ്ലിങ് ആൻഡ് അതുപോലെ തന്നെ ആൽക്കഹോള് തരികിട പരിപാടി ഇതൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഇവനെ കുഞ്ഞിലെ മുതലേ വളർത്തുന്നത് നീ ലിക്വർ ബാൻ ചെയ്യണം ആൻഡ് അതുപോലെ തന്നെ മോശമായിട്ടുള്ള വഴിയിലൊന്നും പോകാൻ പാടില്ല, നീ ഒരു ഗാന്ധിയെ ഫോളോ ചെയ്യുന്നൊരു ഫാമിലിയിലുള്ളതാണ് എന്ന് പറഞ്ഞ് വളർത്തി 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 അവനൊരു 40 വയസ്സാവുന്നതായിരിക്കും നമ്മുടെ വിക്രം അങ്ങനെയാണ് വളരുന്നത്. പുള്ളിക്കാരൻ കള്ള് ടച്ച് ചെയ്തിട്ടില്ല, ഗാംബ്ലിങ്ങിന് പോയിട്ടില്ല, പണ്ടെങ്ങോ കുഞ്ഞിലെ കണ്ടേ പോയപ്പോൾ അടി കിട്ടിയതാണ്, പിന്നെ അതിനുശേഷം പോയിട്ടില്ല. ഇപ്പോൾ കല്യാണം കഴിഞ്ഞു, ഒരു പയ്യനുണ്ട്. അപ്പോൾ തൻ്റെ 40-ാമത്തെ ബർത്ത്ഡേയും വളരെ മോശമായിട്ടൊക്കെയാണ് പോകുന്നത്. ഡെയിലി പോകുന്നവരെ തന്നെ വല്ല ഡ്രസ്സൊക്കെ ഇട്ട് പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. പഠിപ്പിക്കാൻ പോയിട്ട് ടീച്ചറാണ്, അതിനുശേഷം തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ആ ഒരു 40-ാമത്തെ ബർത്ത്ഡേക്ക് പുള്ളിക്കാരൻ്റെ വൈഫും മകനും ഒരു സ്ഥലത്തേക്ക് പോവാണ്. എനിക്ക് തോന്നുന്നത് ഒരു അമ്പലത്തിലെ ഒരു ടെമ്പിളിൽ പോകാണെന്നാണ് തോന്നുന്നത്. സോ ആ ഒരു ദിവസം പുള്ളിക്കാരൻ അങ്ങ് യൂസ് ചെയ്യാണ്, കള്ളു കുടിക്കാൻ പോവാണ്, ഗാംബ്ലിങ്ങിന് പോവാണ്. പക്ഷേ അപ്പോഴാണ് കുഞ്ഞിലെ മീറ്റ് ചെയ്ത ഒരു ഫ്രണ്ട് സത്യ. അപ്പോൾ സത്യ മീറ്റ് ചെയ്യുന്നത്, സത്യ ഒരു ബാറൊക്കെ നടത്തുന്ന ഒരു ഓണറാണ്. അപ്പോൾ അവിടെ വെച്ച് ബാറിൽ വെച്ച് കള്ളൊക്കെ കുടിക്കുകയാണ്. പുള്ളിക്കാരൻ്റെ ഓർമ്മ പോവാണ് നമ്മുടെ വിക്രമിൻ്റെ. പിറ്റേന്നാണ് പുള്ളിക്കാരൻ ഒരു ഉച്ചയ്ക്ക് ഒരു ഒന്നരയൊക്കെ ആകുമ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് വിടുന്നത്. പക്ഷേ കൈയോടുകൂടി ഭാര്യയും കുടുംബമൊക്കെ പൊക്കുകയാണ്, കള്ളുടിച്ചു എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാണ്. ഈ ഭാര്യയും കുഞ്ഞും നമ്മുടെ കഥാനായകനെ ഉപേക്ഷിച്ചിട്ട് പോവാണ്. പിന്നെ എന്താണ് സംഭവിക്കുക, എന്തൊക്കെയാണ് സംഭവിക്കുക, എങ്ങനെയാണ് നമ്മുടെ വിക്രം പിന്നെ അതിനേഷ് ഒരു ഗ്യാങ്സ്റ്ററായിട്ട് മാറുക, ഒരു തമിഴ്നാട് മൊത്തം കൊണ്ടുപോകുന്ന ആൽക്കഹോളിനെ സപ്ലൈ ചെയ്യുന്ന ഒരു ഓണറായിട്ട് മാറുക, ഇതിനുശേഷം നമ്മുടെ കഥാനായകൻ്റെ മകൻ തിരിച്ചു വരുമ്പോൾ എങ്ങനെയായിരിക്കും വരിക, ഇതിനുശേഷം എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് മൊത്തത്തിൽ നമുക്ക് കാണിച്ചു വയ്ക്കുന്ന ഒരു കഥയാണ് മഹാൻ എന്ന് പറയുന്ന ഒരു കഥ. ഇത് അച്ഛനും മകനും തമ്മിലുള്ളൊരു ഒരു റിവഞ്ചാണ്, അല്ലെങ്കിൽ അച്ഛനും മകനും തമ്മിലുള്ളൊരു ഈഗോ ആണെന്ന് പറയാം, അല്ലെങ്കിൽ അച്ഛനും മകനും തമ്മിലുള്ളൊരു ഒരു ഫൈറ്റാണ് എന്ന് തന്നെ പറയാം. വിക്രം സിനിമയുടെ കഥാനായകനാണെന്നുണ്ടെങ്കിൽ വിക്രമിൻ്റെ മകൻ സിനിമയിലെ വില്ലനാണ്. അങ്ങനെ നമുക്ക് പറയാം, വിക്രമിൻ്റെ മകൻ സിനിമയിലെ കഥാനായകനാണെന്നുണ്ടെങ്കിൽ വിക്രം സിനിമയിലെ വില്ലനാണെന്ന് നമുക്ക് പറയാം. സോ ആ ഒരു ലെവലിൽ ഇതിൽ ആരാണ് യഥാർത്ഥത്തിൽ വില്ലൻ, ആരാണ് യഥാർത്ഥത്തിൽ നായകൻ എന്ന് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഈ ഒരു സിനിമ കൊണ്ടുപോകുന്നുണ്ട്. അതാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു ഒരു രസകരമായിട്ടുള്ളൊരു ഫാക്റ്റ് എന്ന് പറയുന്നത്. ക്വാളിറ്റി അതിഗംഭീരമാണ്, നന്നായിട്ട് ക്വാളിറ്റി മേക്ക് ചെയ്തിട്ടുണ്ട്, നല്ലൊരു പക്ക ക്വാളിറ്റിയാണ് പടം കൊണ്ടുപോകുന്നത്. പിന്നെ സിനിമയിലെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഡിസൈൻസ് വളരെ വലിയ രീതിയിലൊരു ഒരു വൈബ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എക്സ്പെഷ്യലി നമ്മുടെ ധ്രുവിക്രം തന്നെ പാടിയ ഒരു റാപ്പ് സോങ്, ഹൂ ഇസ് ദ വില്ലൻ എന്ന് പറയുന്നൊരു റാപ്പ് സോങ്. സോ അത് ഫേവറേറ്റ് ആയിട്ട് മാറും മേ ബി നിങ്ങളും കണ്ടതിന് ശേഷം. പിന്നെ നമുക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ചിന്തിക്കുന്ന രീതിയിലാണ് കഥ പോകുന്നതെങ്കിൽ പോലും ചിലയിടങ്ങളിൽ നമ്മൾ ചിന്തിച്ച രീതിയിലല്ല ഒരു എൻഡിങ് വരിക, ക്ലൈമാക്സ് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമ്മൾ ചിന്തിച്ച രീതിയിൽ വന്നിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു എന്നൊരു ഫീല് നമുക്ക് വരും. മകന് അച്ഛന് ആ ഒരു ഇമോഷൻ എന്നാൽ ട്രാക്ക് ഉണ്ടല്ലോ, ആ ഒരു ട്രാക്കിനുള്ളിൽ കൊണ്ടുപോകണമായിരുന്നു ക്ലൈമാക്സിൽ എന്നൊരു ഫീല് നമുക്ക് വരും. പക്ഷേ ആ ഒരു ഫീലിലേക്ക് പടം എൻഡ് ചെയ്യാത്ത രീതിയിൽ, അവർക്ക് തോന്നിയ രീതിയിൽ എൻഡ് ചെയ്യിപ്പിച്ചിരിക്കുന്നുണ്ട്. അതും കുഴപ്പമില്ല, ഒരു സെക്കൻഡ് പാർട്ടിന് മേ ബി ഒരു ലീഡപ്പ് കൊടുത്ത പോലെ ഒരു തോന്നൽ വന്നിട്ടുണ്ടായിരുന്നു. പടം എന്ന് പറയുന്നത് ഒരു 3 മണിക്കൂർ ലെങ്ത്താണ്, പക്ഷേ ഒരു വലിയ ലെങ്ത് തന്നെയാണ് പടം എന്ന് പറയുന്നത്. പക്ഷേ അതൊരു ബോറടിക്കാത്ത രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട് കാർത്തിക് സുബരാജിന്. ബോറടിക്കാത്ത രീതിയിൽ യൂഷ്വലായിട്ടുള്ള ഗ്യാങ്സ്റ്റർ പടങ്ങൾ കാണുന്നത് പോലെ തന്നെ
ബോറടിക്കാത്തൊരു ഗ്യാങ്സ്റ്റർ പടം കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വിക്രമിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലേ, എല്ലാം അതിഗംഭീരമായിരുന്നു. നന്നായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നൊരു പടമാണ്, ബോറാക്കാതെ കണ്ടിരിക്കാൻ പറ്റുന്നൊരു പടമാണ്. താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സിനിമയ്ക്ക് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് 7 ആണ്, 10 ഞാൻ കൊടുക്കുന്നത്. മീണ്ടും സന്ദീപം, ലവ് യു ആൾ, ടാറ്റാ, ടേക്ക് കെയർ, സ്റ്റേ ഹോം, ടാറ്റാ, ബൈ ബൈ.